ഹലോ മക്കളെ, ഒരാഴ്ച ബാംഗ്ലൂർ പോയി നിന്നിട്ട് വരാം എന്നൊക്കെ പറഞ്ഞിട്ട് പെറുക്കി കെട്ടി പോയിട്ട് അതേപോലെ മൂഞ്ചി പണ്ടാരം അടങ്ങി തിരിച്ച് കോട്ടയത്ത് നിന്ന് കയറിയ ഷോക്ക് നിങ്ങൾക്ക് കേൾക്കണ്ടേ? അത് ഭയങ്കര രസമാട്ടോ. എൻ്റെ കഥ അടിച്ചിരിക്കാനുള്ള കുറേ വകയതുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് കേട്ടിരുന്നോളൂ കേട്ടോ. 12:30-ക്കാണ് ട്രെയിനെന്ന് പറഞ്ഞിട്ട് ഒരു തെണ്ടി പറഞ്ഞ കാരണം, അവിടെ പോയാൽ ടിക്കറ്റ് സ്ലീപ്പർ കിട്ടും, അതുകൊണ്ട് നേരത്തെ ബുക്ക് ചെയ്യേണ്ടതില്ല എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ 11 മണിക്ക് അവിടെ പോയി ടിക്കറ്റൊക്കെ എടുത്ത് എസ്കലേറ്ററിലൊക്കെ കയറി കുറേ വീഡിയോ ഫോട്ടോസൊക്കെ എടുത്ത് ട്രെയിനൊക്കെ വന്നു കയറി. പക്ഷേ ട്രെയിൻ വന്ന സമയം 3/4 മണിക്കൂർ ലേറ്റായിട്ട് നിയമത്തോടെ പിടിച്ചിട്ടിരുന്നു. ട്രെയിനൊക്കെ വന്നു, അതിൽ ചാടിക്കയറി. എൻ്റെ ഒടുക്കത്ത് പോസ്റ്റായിരുന്നു റെയിൽവേ സ്റ്റേഷനിലിരുന്ന്. എനിക്ക് പോണ ട്രെയിനെല്ലാം എണ്ണിപ്പറക്കലായിരുന്നു ജോലി. അവസാനം അതിൻ്റെ അകത്ത് കയറിയപ്പോൾ പൂരപ്പറമ്പിൽ പള്ളിപ്പെരുന്നാളിനുള്ള ആളുണ്ടായിരുന്നു. പോയത് സ്ലീപ്പറാണെങ്കിൽ തിരിച്ച് നല്ല സൂപ്പറായിട്ട് ഞാൻ ട്രിവാൻഡ്രത്തോട്ട് തിരിച്ച് വന്നത് AC-യിലായിരുന്നു. എൻ്റെ അമ്മ, അതിൻ്റെ പുറകിലൊരു ഭയങ്കര കഥയുണ്ട്. ഒടുക്കത്തെ ആളായിരുന്നു സ്ലീപ്പറിൻ്റെ അകത്തേ പോയപ്പോൾ. എനിക്കാണെങ്കിൽ ഭയങ്കര ശ്വാസം മുട്ടില്ല. ട്രെയിനിന്ന് റെയിൽവേ സ്റ്റേഷനിൽ കഴിച്ച എന്താ ഫുഡ് സെറ്റായത് കൊണ്ടായിരിക്കാം എനിക്കാണെങ്കിൽ വോമിറ്റ് ചെയ്യാനൊക്കെ വന്നു. പിന്നെ ഏതോ കുരുപ്പുകളുള്ള സ്പ്രേ എല്ലാം കൂടെ അടിച്ചിട്ട് കൊണ്ടുവന്ന് കയറി കാരണം മൈഗ്രെയിൻ എടുത്ത് എനിക്ക് ശ്വാസം മുട്ടി. കണ്ടില്ലേ, ഈ ടിക്കറ്റ് ഏതാണെന്ന് വെച്ചാൽ പിറവത്ത് ഞാൻ ഇറങ്ങിയായിരുന്നു. അപ്പോൾ അവിടെ ഇറങ്ങി വോമിറ്റൊക്കെ ചെയ്യണ കണ്ടപ്പോൾ അവിടുത്തെ സ്റ്റേഷൻ മാസ്റ്റർ വന്ന് കുറേ ഫസ്റ്റ് എയ്ഡ് മറ്റ് കാര്യങ്ങളൊക്കെ തന്നു. കുടിക്കാൻ ലൈം ജ്യൂസൊക്കെ എവിടെ നിന്നൊക്കെയോ പാവങ്ങളെ ഓടിക്കൊണ്ടുവന്ന് തന്നു. പിന്നെ എന്നെ ഒരു AC-യിലൊക്കെ കയറ്റി വിട്ടു. പക്ഷേ അതിൻ്റെ പൈസ ഞാൻ വേറെ 350 രൂപ കൊടുത്തു. മൊത്തം എൻ്റെ കയ്യിൽ നിന്ന് ഇഷ്ടംപോലെ പൈസ 600 രൂപ ഒന്ന് കോട്ടയം വരെ പോയിട്ട് വന്നതിന് ചിലവായി. പിന്നെ ട്രെയിന് തിരിച്ച് എൻ്റെ സ്വന്തം ട്രിവാൻഡ്രം സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിയത് 10:15. അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം നേരെ വന്നൊരു കടയിൽ കയറി. എന്താ കഴിച്ച? ചായ കുടിച്ചു. എൻ്റെ പൊന്നോ, വീട്ടിൽ വന്ന് കയറുമ്പോഴൊരു സമാധാനം ഉണ്ടല്ലോ. വന്ന് ചോറ് കഴിച്ച് ചോറും ബീഫൊക്കെ കഴിച്ചതിൻ്റെ ആ സങ്കടം ഞാൻ തീർത്തു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ ബാംഗ്ലൂർ പോയതിൻ്റെ അട്ടഹാസം.